എല്ലാവർക്കും ക്രേസി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ടോപ്പ് 5 ഫ്രണ്ട്ലി ഡോഗ്സ് എന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ പറയണ വിലയും കാര്യങ്ങളൊക്കെ സെയിം അല്ലായിരിക്കും, അതായത് കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും, അതായത് ക്വാളിറ്റി അനുസരിച്ച് അങ്ങനെ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ 5ാമത് കിടക്കുന്നത് പോമറേനിയൻ എന്ന് പറയുന്നൊരു ബ്രീഡാണ്. ഇതിൻ്റെ ഉത്ഭവം ജർമ്മനിയിലെ പോളണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു സ്മോൾ സൈസ്ഡ് ബ്രീഡാണ്, നമുക്ക് കയ്യിലൊക്കെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ ലൈഫ് സ്പാൻ വന്നത് 12 തൊട്ട് 16 വർഷം വരെയാണ്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് വന്നത് 17 സെൻറ്റിമീറ്റർ തൊട്ട് 25 സെൻറ്റിമീറ്റർ വരെയും, വെയിറ്റ് വന്നത് 2 കിലോ തൊട്ട് 4.5 കിലോ, അതായത് 4.5 കിലോ ഒക്കെ വരെയാണ് വന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നത് 3000 തൊട്ട് 80,000 രൂപയും ഒക്കെ വന്നിട്ടുണ്ട് ഇതിന്. പിന്നെ ഇതിൻ്റെ കളറുകൾ എന്ന് പറയുമ്പോൾ വൈറ്റ്, ബ്ലാക്ക്, ക്രീം, ബ്ലാക്ക് ആൻഡ് ടാൻ, ഓറഞ്ച്, ബ്രൗൺ അങ്ങനെയൊക്കെ വരും. ഈ പോമറേനിയൻ എന്ന ബ്രീഡ് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇതിനെ വീടിൻ്റെ അകത്തിട്ട് വളർത്തുന്നതാണ് കൂടുതലും കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ 4ാമത് കിടക്കുന്നത് ഹസ്കി എന്ന ബ്രീഡാണ്. ഇതിൻ്റെ ഉത്ഭവം സൈബീരിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു മീഡിയം സൈസ്ഡ് ഡോഗാണ്. ഇതിൻ്റെ ലൈഫ് സ്പാൻ വന്നത് 12 വർഷം മുതൽ 15 വർഷം വരെയാണ്. ഇതിൽ ആണുങ്ങൾക്ക് 54 തൊട്ട് 60 സെൻറ്റിമീറ്റർ വരെ പൊക്കവും 20 തൊട്ട് 27 കിലോഗ്രാം ഭാരവും വരും. ഫീമെയിൽ ആകുമ്പോൾ 50 തൊട്ട് 56 സെൻറ്റിമീറ്റർ ഹൈറ്റും 16 തൊട്ട് 23 കിലോഗ്രാം വെയിറ്റ് വരെ വരും. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നത് 50,000 രൂപ തൊട്ട് 1,50,000 വരെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ കളറുകൾ എന്ന് പറയുമ്പോൾ വൈറ്റും ബ്ലാക്കും മിക്സായത്, വൈറ്റും ഗ്രേയും മിക്സായത്, പിന്നെ വൈറ്റും റെഡും മിക്സായത് അങ്ങനെയൊക്കെയാണ് വന്നത്. പിന്നെ ഹസ്കി എന്ന ബ്രീഡ് മഞ്ഞ് സ്ഥലത്തെ ബ്രീഡാണ്, അതായത് നല്ല മഞ്ഞുനാട്ടിലൊക്കെ ജീവിക്കണതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കേരളത്തിൽ ക്ലൈമറ്റ് അധികം പറ്റില്ല, ജീവിക്കാൻ വളരെ പാടാണ്. നമ്മുടെ ലിസ്റ്റിൽ 3ാമത് കിടക്കുന്നത് ബീഗിൾ എന്ന ബ്രീഡാണ്. ഇതിൻ്റെ ഉത്ഭവം ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു സ്മോൾ ടു മീഡിയം സൈസ് ബ്രീഡാണ്. പിന്നെ ഇതിൻ്റെ ലൈഫ് സ്പാൻ വരുന്നത് 12 തൊട്ട് 15 വർഷം വരെയാണ്. പിന്നെ ആണുങ്ങളിൽ 36 ടു 41 സെൻറ്റിമീറ്റർ ഹൈറ്റും 10 തൊട്ട് 11 കിലോഗ്രാം വെയിറ്റും വരും. ഫീമെയിൽ ആകുമ്പോൾ 33 തൊട്ട് 38 സെൻറ്റിമീറ്റർ ഹൈറ്റും 9 തൊട്ട് 10 കിലോഗ്രാം വെയിറ്റും വരും. പിന്നെ ഇവരുടെ പ്രൈസ് പറയുമ്പോൾ വന്നത് 20,000 തൊട്ട് 35,000 രൂപ വരെയൊക്കെയാണ്. പിന്നെ ഇതൊരു ട്രൈ കളർ, അതായത് 3 കളർ കൂടിയ ബ്രീഡാണ്. അതായത് ഇതിൻ്റെ കളറിലും 3 കളർ മിക്സ് ആയിട്ട് വരും, അതായത് റെഡ്, ബ്ലാക്ക്, പിന്നെ വൈറ്റ്, അല്ലെങ്കിൽ ബ്രൗൺ, ബ്ലാക്ക്, വൈറ്റ് അങ്ങനെയൊക്കെയാണ് വന്നത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ 2ാമത് നിൽക്കുന്നത് ലാബ്രഡോർ എന്ന ബ്രീഡാണ്. ഇതിൻ്റെ ഉത്ഭവം ന്യൂ ഫൗണ്ട്ലാൻഡ് എന്ന സ്ഥലത്താണ്. ഇതൊരു മീഡിയം ടു ലാർജ് അങ്ങനെ സൈസ് വന്ന ബ്രീഡാണ്. ഇതിൻ്റെ ലൈഫ് സ്പാൻ വന്നത് 10 ടു 13 ഇയേഴ്സ് വരെയാണ്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് പറയുമ്പോൾ മെയിൽസിൽ 57 ടു 62 സെൻറ്റിമീറ്റർ, പിന്നെ വെയിറ്റ് 29 ടു 36 കിലോഗ്രാം ഭാരവും വരും. പിന്നെ ഫീമെയിൽ ആകുമ്പോൾ 55 ടു 60 സെൻറ്റിമീറ്റർ ഹൈറ്റും 25 തൊട്ട് 32 വരെ കിലോഗ്രാം ഭാരവും വരും. പിന്നെ ഇവരുടെ പ്രൈസ് വരുമ്പോൾ 5,000 രൂപ തൊട്ട് 35,000 രൂപ വരെയൊക്കെയാണ് വന്നത്. പിന്നെ ഇവർക്ക് 3 ടൈപ്പ് കളറാണ് മെയിനായിട്ടും വന്നത്, ബ്ലാക്ക്, യെല്ലോ, ചോക്ലേറ്റ്. ഈ 3 കളറിലാണ് ഇവരെ മെയിനായിട്ടും കാണപ്പെടുന്നത്. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടനും ഒന്ന് ഞെക്കുക, അപ്പോഴേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ലിസ്റ്റിൽ ഫസ്റ്റ് നിൽക്കുന്ന ബ്രീഡ് ഗോൾഡൻ റിട്രീവർ എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇതിൻ്റെ ഉത്ഭവം ഇംഗ്ലണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് മീഡിയം ടു ലാർജ് അങ്ങനെ സൈസ് വന്ന ഒരു ബ്രീഡാണ്. ഇതിൻ്റെ ലൈഫ് സ്പാൻ വന്നത് 10 ടു 12 ഇയേഴ്സാണ്. പിന്നെ ഇതിൽ മെയിൽസിന് ഹൈറ്റ് 56 ടു 61 സെൻറ്റിമീറ്ററും വെയിറ്റ് 30 തൊട്ട് 34 കിലോഗ്രാം വരെ വയ്ക്കും. പിന്നെ ഫീമെയിൽ ആകുമ്പോൾ 51 തൊട്ട് 56 സെൻറ്റിമീറ്റർ വരെ ഹൈറ്റും 25 തൊട്ട് 32 കിലോഗ്രാം വരെ ഭാരവും വരും. പിന്നെ ഇവരുടെ പ്രൈസ് വരുന്നത് 15,000 രൂപ മുതൽ 50,000 രൂപ വരെയൊക്കെയാണ്. ക്രീം കളറ്, പിന്നെ ലൈറ്റ് ഗോൾഡൻ കളറ്, പിന്നെ ഡാർക്ക് ഗോൾഡൻ കളറ്. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഗോൾഡൻ റിട്രീവർ എന്ന ബ്രീഡിനെ കിട്ടുന്നത്. ഇന്നത്തെ ടോപ്പ് 5 ഫ്രണ്ട്ലി ഡോഗ് എന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രീഡ് ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. ബൈ.